നമസ്കാരം. ബാലഗോപാലിനോട് ഈ ചതി പാടില്ലായിരുന്നു. പിണറായിക്ക് ഖജനാവ് മുഴുവൻ കൈയിട്ട് വാരി തിന്നാൻ അവസരമുണ്ടാക്കി കൊടുത്തിട്ടും ഒടുവിൽ ബാലഗോപാലിനെ ചവിട്ടി പുറത്താക്കാൻ ഒരുങ്ങുകയാണ് പിണറായി വിജയൻ എന്നാണ് ലഭിക്കുന്ന ചില വിവരങ്ങൾ. മറ്റു വകുപ്പുകളെ അപേക്ഷിച്ച് ഏറ്റവും സങ്കീർണമായ വകുപ്പാണ് ധനകാര്യം. ഒരു സംസ്ഥാനത്തിന്റെ വളർച്ചയുടെയും വീഴ്ചയുടെയും എല്ലാം കീയിരിക്കുന്നത് ധനകാര്യ വകുപ്പിലാണ്. എല്ലാ സർക്കാരിലും ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർക്ക് പലപ്പോഴും പല ആരോപണങ്ങളും വിമർശനങ്ങളും കേൾക്കേണ്ടി വരാറുണ്ട്. രണ്ടാം പിണറായി സർക്കാരിലും ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവുക ധനകാര്യ വകുപ്പിനാകും. ഒരു പരിധിവരെ അത് പിണറായി വിജയന്റെ കൈയിട്ട് വാരലിന്റെ തിക്തഫലം കൂടിയാണ്. പക്ഷെ പഴി കേൾക്കേണ്ടി വന്നത് ബാലഗോപാലിനും. ഇപ്പോൾ പുതിയൊരു മാറ്റത്തിനൊരുങ്ങുകയാണ് പിണറായി വിജയൻ. പിണറായിക്ക് തോന്നുംപടി പദ്ധതികളും കരാറുകളും തീരുമാനങ്ങളും നടപ്പാക്കുന്നതിനും കളവ് യഥേഷ്ടം തുടരുന്നതിനും തടസ്സം നിൽക്കുന്ന ധനവകുപ്പിന്റെ സ്വതന്ത്ര അധികാരം എടുത്തുകളയുകയാണ് പിണറായി വിജയൻ എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതോടെ സർക്കാർ ഖജനാവിൽ നിന്നുള്ള പണം ഉപയോഗിച്ച് നടപ്പാക്കുന്ന പദ്ധതികളിൽ പോലും ഇനി വകുപ്പുകൾക്ക് ധനവകുപ്പിന്റെ അഭിപ്രായം തേടേണ്ടി വരില്ല. വൻ അഴിമതിക്ക് കളമൊരുക്കുന്നതാണ് ഇത്. ഇതിനുള്ള ശുപാർശ സർക്കാർ നിയോഗിച്ച മുൻ IAS ഉദ്യോഗസ്ഥനായ വി സെന്തിൽ അധ്യക്ഷനായ കമ്മിറ്റി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്. ഇതോടെ ശുപാർശ നടപ്പാക്കാൻ ശരവേഗത്തിൽ ഫയൽ നീക്കം നടക്കുകയാണ്. എത്രയും വേഗം മന്ത്രിസഭയ്ക്ക് മുന്നിലെത്തിച്ച് പാസാക്കാനാണ് പിണറായി വിജയന്റെ ശ്രമം. ഇന്നലെ ധനവകുപ്പിലെത്തിയ ഫയലിൽ ഇതുവരെ ധനമന്ത്രി അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുമില്ല. VS അച്യുതാനന്ദൻ ചെയർമാനായ ഭരണപരിഷ്കാര കമ്മീഷൻ സെക്രട്ടേറിയറ്റിലെ ഫയൽ നീക്കം വേഗത്തിലാക്കുന്നതിനായി ഭരണക്രമത്തിൽ മാറ്റം വരുത്തണമെന്ന് നേരത്തെ ശുപാർശ ചെയ്തിരുന്നു. ഇതേക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സർക്കാർ സെന്തിൽ കമ്മിറ്റിയെ നിയോഗിച്ചത്. കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ടിൽ റൂൾസ് ഓഫ് ബിസിനസ് പ്രകാരം ധനവകുപ്പിന് ഇപ്പോഴുള്ള അധികാരങ്ങൾ പലതും എടുത്തു കളയണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനായി റൂൾസ് ഓഫ് ബിസിനസ് ഭേദഗതി ചെയ്യാനുള്ള ശുപാർശ കമ്മിറ്റി നൽകി കഴിഞ്ഞു. കമ്മിറ്റിയുടെ ഭാഗമായിരുന്ന പൊതുഭരണ വകുപ്പിലെ ചില ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് ധനവകുപ്പിന്റെ അധികാരം എടുത്തു കളയുന്ന തരത്തിൽ റിപ്പോർട്ടിൽ ശുപാർശ ഉൾപ്പെടുത്തിയതെന്നാണ് സൂചന. അതായത് പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ശുപാർശ ഈ കമ്മിറ്റി സർക്കാരിന് സമർപ്പിച്ചതെന്ന് വ്യക്തം. കേരളം കൊള്ളയടിച്ച് നശിപ്പിച്ചിട്ടും ആർത്തി തീരാത്ത ആർത്തിപ്പണ്ടാനം പിണറായി വിജയന് വീണ്ടും കൈയിട്ട് വാരി നക്കാനുള്ള അവസരത്തിന് വേണ്ടിയാണ് പുതിയ ഭേദഗതി കൊണ്ടുവരുന്നത് എന്ന് വേണം കരുതാൻ. ശുപാർശകൾ നടപ്പിലാക്കിയാൽ ധനവകുപ്പിന് ഇനി സർക്കാർ ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകളിൽ ഇടപെടാൻ കഴിയില്ല. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസപ്പും ശമ്പള വിതരണ സോഫ്റ്റ്വെയറായ സ്പാർക്കും ധനവകുപ്പിൽ നിന്ന് എടുത്തുമാറ്റും. വിവിധ സർക്കാർ പദ്ധതികൾ നടപ്പിലാക്കുന്നത് സംബന്ധിച്ച ഫയലുകളിന്മേൽ അതത് വകുപ്പുകൾക്ക് തന്നെ തീരുമാനമെടുക്കാം. ഫയൽ ധനവകുപ്പിലേക്ക് അയക്കുന്നതിന് പകരം അതത് വകുപ്പുകളിലെ ഫിനാൻസ് ഓഫീസർമാർ അഭിപ്രായം രേഖപ്പെടുത്തും. മുഖ്യമന്ത്രി ഭരിക്കുന്ന പൊതുഭരണ വകുപ്പിന് കീഴിലെ ഉപവകുപ്പായി ധനവകുപ്പ് മാറും. അതായത് പിണറായി വിജയൻ ഏകാധിപതിയായി മാറുമെന്ന് വ്യക്തം. തന്റെ അഴിമതി മറയ്ക്കാൻ ലോകായുക്തെ കൂട്ടിലടയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെ ധനവകുപ്പിനെയും അധികാരങ്ങളില്ലാത്ത വെറും പാവയായി മാറ്റുകയാണ് പിണറായി വിജയൻ. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ധനവകുപ്പ് എതിർത്തത് റോഡ് ക്യാമറയിലെ ക്രമക്കേട് തന്നെയാണ്. അതുതന്നെയാണ് പിണറായി വിജയനെ ഇപ്പോൾ കൂടുതൽ ചൊടിപ്പിച്ചിരിക്കുന്നതും. തന്റെയും കുടുംബത്തിന്റെയും അഴിമതി ഇപ്പോൾ പുറത്തു വരാൻ കാരണം ധനവകുപ്പാണെന്ന് തന്നെയാണ് പിണറായി വിജയൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ധനവകുപ്പിന്റെ അധികാരങ്ങൾ കവർന്നെടുത്ത് സ്വന്തം പോക്കറ്റ് വീർപ്പിക്കാനുള്ള സ്വന്തം കളവ് നിർബാധം മുന്നോട്ട് കൊണ്ടുപോകാനാണ് തസ്കര മന്നൻ പിണറായി വിജയൻ ഇപ്പോൾ ശ്രമം നടത്തുന്നത്. തുടക്കം മുതലേ ധനവകുപ്പ് ഈ പദ്ധതിയോട് മുഖം തിരിച്ചു നിൽക്കുന്ന കാഴ്ചയായിരുന്നു കാണാൻ കഴിഞ്ഞത്. അഴിമതിക്ക് കൂട്ടുന്നാൽ അകത്താവുമെന്ന ഭയമുള്ളതിനാൽ ധനവകുപ്പിലെ ഉദ്യോഗസ്ഥർ സാമ്പത്തിക ബാധ്യതയുള്ള എല്ലാ ഫയലുകളും ഇഴകേറി പരിശോധിച്ച് അഭിപ്രായം എഴുതാറുണ്ട്. ഏറ്റവും ഒടുവിൽ റോഡ് ക്യാമറ സംബന്ധിച്ച ഫയലിലും ധനവകുപ്പ് എതിർപ്പ് രേഖപ്പെടുത്തിയിരുന്നു. ഒരേ സമയം പ്രൊജക്ട് മാനേജ്മെന്റ് കൺസൾട്ടന്റായും കരാറുകാരായും കെൽട്രോൺ പ്രവർത്തിക്കരുതെന്നായിരുന്നു എതിർപ്പ് എഴുതിയത്. ഈ എതിർപ്പ് മറികടക്കാൻ ഗതാഗത മന്ത്രി മന്ത്രിസഭയിൽ വിഷയമെത്തിച്ചാണ് ഒടുവിൽ പദ്ധതി പാസാക്കിയെടുത്തത്. സെന്തിൽ കമ്മിറ്റിയുടെ ശുപാർശ നടപ്പാക്കിയാൽ ഫയൽ ധനവകുപ്പ് കാണുക പോലും വേണ്ട. ഏതായാലും മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ധനവകുപ്പിനെ പൂട്ടിക്കെട്ടാനുള്ള ഒരുക്കങ്ങൾ പിണറായി വിജയൻ തുടങ്ങിക്കഴിഞ്ഞു എന്ന് വേണം പറയാൻ.